നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് എക്കിൾ അഥവാ ഇക്കിൾ അല്ലെങ്കിൽ ഹിക്കപ്സ് കുട്ടികൾക്ക് നോർമലാണോ, ന്യൂ ബോൺസിനൊക്കെ പ്രത്യേകിച്ച് നോർമലാണോ, അതെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ, അതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യമേ തന്നെ ഇത് തികച്ചും നോർമലായിട്ടുള്ളൊരു കാര്യമാണ്, പേടിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമേ അല്ല. കുട്ടികളിപ്പോൾ മിൽക്ക് പെട്ടെന്ന് വലിച്ചു കുടിക്കുക, അതുപോലെ തന്നെ വയറ് നന്നായിട്ട് നിറയുക, അതുപോലെ കുറേ ഇപ്പം വലിച്ചു കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എയറൊക്കെ പെട്ടുപോയിട്ട് എയറൊക്കെ വിഴുങ്ങി പോവാം. ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിൽ സ്റ്റൊമക്കിൽ ഒരു ഡിസ്റ്റൻഷൻ സംഭവിക്കുകയും അത് കാരണം നമുക്ക് ഡയഫ്രം എന്ന് പറഞ്ഞ മസിലുണ്ടല്ലോ, അപ്പോൾ അവിടെ വന്നിട്ട് സ്റ്റൊമക്ക് അങ്ങോട്ട് പുഷ് ചെയ്യുകയും ഒരു സ്പാസം ഈ ഒരു മസിലിനുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് അതൊരു ശബ്ദരൂപത്തിൽ ഹിക്കപ്സ് ആയിട്ട് പുറത്തോട്ട് വരുന്നത്. അല്ലാതെ ഒരു രോഗാവസ്ഥയോ ട്രീറ്റ്മെൻറ്റ് വേണ്ട അവസ്ഥയൊന്നുമല്ല. എല്ലാ ഹ്യൂമൻ ബീങ്സിനും സാധാരണ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ സാധാരണയായിട്ട് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. മൾട്ടിപ്പിൾ ടൈംസ് ഇക്കിൾ വരുന്നതും സാധാരണമാണ്. അത് അമ്മമാർ ചോദിക്കാറുണ്ട്. ഒരു ദിവസത്തിൽ 3-4 പ്രാവശ്യം ചിലപ്പോൾ വരുന്നതും സാധാരണമാണ്. 10 മിനിറ്റ് വരെ ലാസ്റ്റ് ചെയ്യാറുമുണ്ട്. തനിയെ പോകാറാണ് പതിവ്. ഇനി അഥവാ കുട്ടി ഭയങ്കരമായിട്ട് ഹിക്കപ്സ് ഉണ്ടെങ്കിൽ, കിടക്കുന്ന കുട്ടിയാണെങ്കിൽ നമുക്ക് എടുത്ത് പിടിക്കുക, തല മുകളിലാക്കിയിട്ട് എടുത്ത് പിടിക്കുക എന്നുള്ളത് ചെയ്യാം. അല്ലാതെ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, തനിയെ സബ്സൈഡ് ചെയ്തോളും. അപ്പോൾ ഈ സ്പാസം, ഈ ഡയഫ്രത്തിനുണ്ടാകുന്ന സ്പാസം ഈ ഇക്കിള് വരുത്തുന്നത് ഒരിക്കലും അത് ശ്വാസത്തെ തടസ്സപ്പെടുത്തുന്നതല്ല. അത് പലരുടെയും ഒരു പേടിയാണ്, ശ്വാസതടസ്സം ഉണ്ടാകുമോ എന്നുള്ളത്. ഒരിക്കലും ശ്വാസതടസ്സം ഉണ്ടാക്കുന്നതല്ല ഹിക്കപ്സ് എന്നുള്ളത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞത് ചെറിയ കുട്ടികളുടെ കാര്യമാണ്. അപ്പോൾ 1 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഹിക്കപ്സ് വരുന്നതെങ്കിൽ, എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും പാനീയങ്ങൾ കുടിച്ച് കഴിഞ്ഞ പാടൊക്കെ ഹിക്കപ്സ് വരുന്നതെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര വായിലിട്ട് അലിയിച്ച് ഇറക്കാൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടിയുടെ ആ ഹിക്കപ്പ് അപ്പം തന്നെ കുറച്ച് നേരം കൊണ്ട് തന്നെ നിൽക്കും. അതുപോലെ തന്നെ തണുത്ത വെള്ളത്തിൽ കുട്ടിക്ക് മുഖം കഴുകി കൊടുക്കാം. തണുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഐസ് കോൾഡ് വാട്ടറല്ല, നോർമൽ ടാപ്പ് വാട്ടർ തണുത്ത വെള്ളത്തിൽ നമുക്ക് കുട്ടിയുടെ മുഖം കഴുകി കൊടുക്കാവുന്നതാണ്. എന്നിട്ടും നിന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയുള്ളി എടുത്തിട്ട് അതിൻ്റെ നീര് നമ്മൾ ഇടിച്ച് പിഴിഞ്ഞെടുക്കുക, ചതച്ച് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ അകത്തോട്ട് കുറച്ച് ശർക്കര അല്ലെങ്കിൽ വെല്ലം മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ 1 ടീസ്പൂണ് നമ്മൾ കുട്ടിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. വേണമെങ്കിൽ തേനും കൂടെ ആഡ് ചെയ്യാം. തീരെ ചെറിയ 2 വയസ്സിന് താഴത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ തേനും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കാൻ കൊടുക്കാം. അപ്പം വെള്ളം കുടിച്ചിട്ട് നിന്നില്ലെങ്കിൽ വെള്ളം കവിൾ കൊണ്ട് പിടിക്കാൻ, അതായത് ഇപ്പം പറഞ്ഞാൽ കേൾക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാകുന്ന കുട്ടികളാണെങ്കിൽ വായിൽ വെള്ളം കവിൾ കൊണ്ട് പിടിക്കാൻ പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹിക്കപ്സിന് എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡി. കുറേ നേരമായിട്ട് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളിയുടേത് തീർച്ചയായിട്ടും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡിയാണ്. പഞ്ചസാര കൊടുത്താൽ തന്നെ സാധാരണ കുട്ടികളുടെ ഹിക്കപ്സ് പോവാറുണ്ട്. ഇനി അത് 2-3 ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ്ലി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ടാൽ മതി. എന്നാൽ പോലും ഇതൊരു രോഗാവസ്ഥയൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കണ്ടീഷനിൽ നിന്ന് വരുന്നത് മാത്രമാണ്. അപ്പോൾ ഇതാണ് കുട്ടികളിലുണ്ടാകുന്ന ഇക്കിൾ അഥവാ ഹിക്കപ്സിനെ കുറിച്ച് പേടിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.